ഞങ്ങളിവിടെ പ്രോഗ്രാമിനോടനുബന്ധിച്ച് ജിദ്ദയിൽ വന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഷർഫിയയിൽ ബ്ലാക്ക് ബേഡ് നല്ല അടിപൊളി പർദ്ദയുള്ള ഒരു ഷോപ്പാണ്. അങ്ങനെയാണ് ഇവിടെ വന്നത്. 2-3 എന്തായാലും സെലക്ട് ചെയ്യുന്നുണ്ട്. സെലക്ട് ചെയ്തിട്ട് സൂപ്പറാണ്. എന്തായാലും എല്ലാവരും ഇവിടെ വരണം. ഇവിടെ വന്നാൽ എന്തായാലും പ്രത്യേകിച്ച് ഞങ്ങൾ എന്താ പറയുക സെലിബ്രിറ്റികൾ പ്രോഗ്രാംസിനൊക്കെ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുന്നവർ എന്തായാലും വന്ന് ഇവിടെ നിന്ന് പറഞ്ഞ് എന്തായാലും എടുത്തോട്ട് പോകണം. കാരണം അടിപൊളിയാണ്. ഞാനതൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളി.